നമസ്കാരം. NTVയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാരഥിയിലേക്ക് സ്വാഗതം. ദിസ് ഈസ് മീ ഷോജ വിത്ത് യു. സാരഥിയിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നു ഡോക്ടർ ചിത്ര ഷംസുദ്ദീൻ. ഡോക്ടർ ചിത്ര ഷംസുദ്ദീൻ, മെഡിക്കൽ സെന്റർ, റോള, ഷാർജ. ഡോക്ടർ, വെൽക്കം ടു ദി ഷോ. ഡോക്ടർ ചിത്ര ഷംസുദ്ദീൻ, മെഡിക്കൽ സെന്റർ, റോള, ഷാർജയുടെ ഡയറക്ടറും ENT സ്പെഷ്യലിസ്റ്റുമാണ്. അത് ഞാൻ വിട്ടുപോയി. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കഫ്, അതായത് ചുമ. ഇപ്രാവശ്യം ഞാൻ ചോദ്യം ചോദിച്ചാലോ? അയ്യോ, അത് വേണോ? ചോദിച്ചു. എന്താണ് ഈ ചുമ? ചുമ എന്താണെന്നല്ലേ? ഇതാണ് ചുമ. നല്ല ഉത്തരം. ചുമ ഒരു ബുദ്ധിമുട്ടാണോ? ബുദ്ധിമുട്ടാണ്. ആണ്. ശരിക്കും പറഞ്ഞാൽ ചുമ ഒരു പ്രൊട്ടക്ഷൻ ആണ് നമുക്ക്. മൂക്കിൽ കൂടിയോ വായിൽ കൂടിയോ ശ്വാസനാളത്തിലൂടെ ലങ്സിലോട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ എന്തെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് അവിടെ എത്താതിരിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എത്തിയതിനെ പുറത്ത് തള്ളാനോ ഉള്ള ഒരു പ്രൊട്ടക്റ്റീവ് റിഫ്ലെക്സ് ആണത്. അപ്പോൾ എന്തെങ്കിലും പൊടി പോയാൽ നമ്മൾ ചുമയ്ക്കും, എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ചുമയ്ക്കും. പിന്നെ കഫം കെട്ടി നിൽക്കുകയാണ്, അത് പുറത്തോട്ട് കൊണ്ടുവരാൻ. അപ്പൊ ആക്ച്വലി ബോഡിക്ക് ഒരു പ്രൊട്ടക്ഷൻ ആണ് ഈ ചുമ. പക്ഷെ പ്രൊട്ടക്ഷൻ ആണെങ്കിലും പലപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ടാണ് അല്ലേ? അതെ. പക്ഷെ ഒരു ദിവസം ഒരു കുട്ടി ഒരു ദിവസം ഒരു 10 പ്രാവശ്യം വരെ ചുമച്ചാൽ അത് നോർമലാണ്. അതെ. പിന്നെ അതുപോലെ നമ്മൾ ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചുമയ്ക്കും. ഇപ്പൊ ഒരു പൊടിയുള്ള ഒരു റൂമിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചുമയ്ക്കും. അതൊരു രോഗമല്ല. കുറച്ച് നീണ്ടു നിൽക്കുന്ന ഒരു ചുമ വരുമ്പോഴാണ് രോഗമാവുന്നത്. ജലദോഷത്തിന്റെ കൂടെ രോഗമാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാ ചുമ രോഗമല്ല, രോഗത്തിന്റെ സിംറ്റം ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി. ചുമ രോഗമല്ല, രോഗത്തിന്റെ ലക്ഷണം, രോഗലക്ഷണമാണ് അത്. ഓക്കെ. അപ്പോ ഏതൊക്കെ രോഗത്തില് ചുമ ഉണ്ടാവാം, അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ഡിസീസസിനെ കുറിച്ച് ചിന്തിക്കണം, അതാണ് ഒരു പേഷ്യന്റ് വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ US സ്റ്റഡീസിൽ ഏറ്റവും കൂടുതൽ കംപ്ലൈന്റ് ആയിട്ട് പേഷ്യന്റ് പോകുന്ന ആ ഒരു കംപ്ലൈന്റ് ചുമയാണ്. അപ്പൊ ദാറ്റ് മീൻസ് വളരെ കോമൺ ആണ് ചുമ. ഓക്കെ. അപ്പൊ ഏതൊക്കെ ഇതില് വരാം, ഏതൊക്കെ ടൈപ്പ് ചുമകളുണ്ട്? ഒന്ന് ബേസിക്കലി എന്താ, കഫമുള്ള ചുമ, കഫയില്ലാത്ത ചുമ, ഡ്രൈ ചുമ അല്ലെങ്കിൽ കഫമുള്ള ചുമ. അതിന് നമ്മൾ പ്രൊഡക്റ്റീവ് കോഫ് എന്ന് പറയും. അതാണ് 2 ടൈപ്പ്. പിന്നെ നമുക്ക് ടൈം ഡ്യൂറേഷൻ വെച്ചിട്ട് പറയാം. ദാറ്റ് ഈസ് അക്യൂട്ട് ചുമ എന്ന് പറയുമ്പോൾ അത് ഒരു 3 ആഴ്ച വരെ, 2-3 ആഴ്ച വരെ നീണ്ടു നിൽക്കുന്നത് അക്യൂട്ട് ചുമയാണ്. 2-3 ആഴ്ച കൂടുതൽ നീണ്ടു നിൽക്കുന്നതിന് നമ്മൾ ക്രോണിക് കോഫ് എന്ന് പറയും. അപ്പൊ ഡോക്ടർ, ഈ 3 ആഴ്ചയിൽ കൂടുതൽ സമയവും ഈ ചുമച്ചുകൊണ്ടിരിക്കുമ്പോൾ 3 ആഴ്ചയിലും കൂടുതലായിട്ട് അപ്പോഴും അതൊരു രോഗലക്ഷണമാണ്. അത് അപ്പൊ ഡെഫിനറ്റ്ലി അതിന് എന്തെങ്കിലും ചെയ്തിട്ട് ഡിസീസ് അല്ല, അതൊരു ഡിസീസ്, എന്തോ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് നമുക്കത് സൂചന തരികയാണ്. അതാണ് ഈ രോഗലക്ഷണം. ഫോർ എക്സാമ്പിൾ പനി ഒരു രോഗമല്ല, എന്തോ നടക്കുന്നതിന്റെ ഒരു സിംറ്റം, പുറത്തോട്ടുള്ള മാനിഫെസ്റ്റേഷൻ ആണ്. അതുപോലെ ഇനിയിപ്പോ ചുമച്ച് ടൈപ്പ് പറയുമായിരുന്നു ഡ്യൂറേഷൻ അക്യൂട്ട് കോഫ്, ക്രോണിക് കോഫ്. ദാറ്റ് ഈസ് 3 വീക്സിന് വരെയുള്ളതും 3 വീക്സിന് മേലെയുള്ളതും. അതും 8 ആഴ്ചയിൽ, 2 മാസത്തിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്നത് കുറച്ചും കൂടി നമ്മൾ സീരിയസ് ആയിട്ട് കാണണം. ഓക്കെ. പിന്നെ പറയുകയാണെങ്കിൽ വോളണ്ടറി ആവാം, ഇൻവോളണ്ടറി ആവാം. മോസ്റ്റ്ലി നമ്മൾ നമ്മളറിയാതെ തന്നെ ചുമച്ചു പോകുന്നു, പക്ഷെ വോളണ്ടറി ആയിട്ട് ചുമക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ അകത്ത് കഫം കെട്ടി നിൽക്കുന്നു, അപ്പൊ ഒന്ന് ചുമച്ച് കളയാന്ന് പറഞ്ഞിട്ട് ചുമക്കുന്നവരുണ്ട്. ഇല്ല, ശരിക്കും ശ്രമിച്ച് ചുമക്കുന്നവരുണ്ട്. പിന്നെ കുറച്ച് രസകരമായ ചുമകളൊക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഒരു റൂമിലോട്ട് നമ്മൾ കയറി ചെല്ലുമ്പോഴത്തേക്ക് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് കയറി ചെല്ലുമ്പോൾ ആരും കണ്ടിട്ട് ചുമച്ചാൽ ആൾക്കാരൊന്ന് ശ്രദ്ധിക്കും. ഒരു സീക്കിംഗ് അറ്റൻഷൻ ആണ് ശരിക്കും അത്. പിന്നെ ഒരാൾ പ്രസംഗിക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് ത്രോട്ട് ക്ലിയർ ആയി വേണ്ടി ഒന്ന് ചുമച്ചിട്ടൊക്കെ ചെയ്യും. അപ്പൊ അങ്ങനത്തെ പിന്നെ ഒരു സൈക്കോളജിക്കൽ ചുമയുണ്ട്, നെർവസ് ആകുമ്പോൾ ഉണ്ടാവും. പിന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇപ്പൊ കുട്ടികള് 2-3 കുട്ടികളുണ്ട്, അതിലൊരു കുട്ടി ചുമക്കുന്ന കുട്ടി, എപ്പോഴും അതിന് ചുമ വരുന്നതാണെങ്കിൽ പേരൻസ് കുറച്ചും കൂടി ശ്രദ്ധ കൊടുക്കും ആ കുട്ടിക്ക്. അപ്പൊ ഈ കുട്ടിയും ചുമക്കാൻ. അതിനൊരു സൈക്കോളജിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്ന്. പക്ഷെ നമ്മൾ ഇതിൽ ഒരു കംപ്ലൈന്റ് ആയിട്ട് പേഷ്യന്റ് വരുമ്പോഴാണ് നമ്മളത് ചികിത്സിക്കുന്നത്. പക്ഷെ there are certain സന്ദർഭങ്ങളിൽ എപ്പോ ഡോക്ടറിന്റെ അടുത്ത് പോകണം എന്നുള്ളതാണ്. അപ്പൊ ഇതേ പറഞ്ഞ പോലെ ഒരു 2 ആഴ്ച കൂടുതലൊക്കെ ചുമ നിൽക്കുന്നുണ്ടെങ്കിൽ പോകണം. പിന്നെ ശ്വാസം മുട്ടലും ചുമയും ഉണ്ടെങ്കിൽ പോകുക. ചുമക്കുന്നതിന്റെ കൂടെ ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോകുക. പിന്നെ പെട്ടെന്ന് തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് ചുമക്കുന്നു, അങ്ങനെ പോവാം. പിന്നെ ചിലർക്കാണെങ്കിൽ ചുമ പക്ഷെ വളരെ സിമ്പിൾ റീസൺ ആയിരിക്കാം, ഒരു ജലദോഷമായിരിക്കാം. പക്ഷെ ചുമച്ച് രാത്രിയിൽ ഉറക്കം വരുന്നില്ല.
പിന്നെ പെണ്ണുങ്ങൾ പ്രത്യേകിച്ച് വന്നിട്ട് ഡോക്ടറെ ചുമച്ച് ചിലർക്ക് അങ്ങനെയാണ്, മൂത്രം പോകും ചുമയ്ക്കുമ്പോൾ, ചിരിക്കുമ്പോഴൊക്കെ പോകും. അത് യൂട്രസ് പ്രസവമൊക്കെ കഴിയുമ്പോൾ യൂട്രസിന്റെ ആ ഒരു പെൽവിക് ഏരിയ ഒന്ന് വീക്ക് ആവുന്ന ചെറിയൊരു പ്രൊലാപ്സ് ഉണ്ടാകുമ്പോഴാണ്, താഴോട്ട് ഇറങ്ങുമ്പോഴാണ് അത്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി, അതിനെന്തെങ്കിലും ഒരു പ്രതിവിധി അത്യാവശ്യമായിട്ട് വേണം എന്നുള്ളൊരു ഇത് ആവശ്യമായിട്ട് വരുന്നു. അപ്പം നമുക്ക് ട്രീറ്റ്മെന്റ് വേണ്ടത് അല്ലേ? ശരി. അപ്പൊ ഡോക്ടർ ഇപ്പൊ റീസൺസിനെ പറ്റി പറഞ്ഞു. റീസൺസ് പറയുകയാണെങ്കിൽ ബേസിക്കലി ഏറ്റവും കൂടുതൽ വരുന്നത് ഇൻഫെക്ഷൻ തന്നെയാണ്. ഓക്കെ, എന്ന് വെച്ചാല് മൂക്ക് തൊട്ട് താഴോട്ട് ലങ്സ് വരെയുമുള്ള ഇൻഫെക്ഷൻസ് കൊണ്ടുള്ള ചുമ, അതാണ് മോസ്റ്റ്ലി വരുന്നത്. പക്ഷെ അതല്ലാതെ വരാം, സ്മോക്കിംഗ് കൊണ്ട് ചുമ വരാം, എയർ പൊല്യൂഷൻ കൊണ്ട് ചുമ വരാം, പിന്നെ അസിഡിറ്റി കൊണ്ട് ചുമ വരാം. ഈ വയറിനകത്ത് ആസിഡ് ഒക്കെ ഉണ്ടായിട്ട് അത് തികട്ടി ആ ഫ്യൂംസ്, അതിന്റെ ഗ്യാസ് തന്നെ നമുക്ക് എന്താ പറയാ, ഏമ്പക്കൊക്കെ വരുമ്പോൾ ആസിഡ് ഫ്യൂംസ് തട്ടി ഇറിറ്റേറ്റഡ് ആയിട്ട് ചുമ വരാം. അത് വളരെ കോമൺ ആണ്, പലരും മനസ്സിലാക്കുന്നില്ല. വേറെ ഒരു കാരണം ഇല്ലാതെ ചുമച്ചോണ്ടേയിരിക്കും. അപ്പൊ നോക്കുമ്പോൾ ശരിക്കും അസിഡിറ്റി ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെയാണ് സൈനസൈറ്റിസ് അല്ലെങ്കിൽ മൂക്കിന്റെ അലർജി. അതിലിങ്ങനെ കഫം ഇറങ്ങിയിട്ട് തൊണ്ടയിൽ വന്നിട്ട് ഇറിറ്റേഷൻ ആക്കിയിട്ട് അതിന് ചുമയ്ക്കും. അങ്ങനെ വരുന്നത് പോസ്റ്റ് നേസൽ ഡ്രിപ്പ്, മൂക്കിന്റെ പുറകിൽ കൂടെ തൊണ്ടയിലോട്ട് ഒഴുകുന്ന കഫക്കാരന്. പിന്നെ കിടക്കുമ്പോഴായിരിക്കും കൂടുതൽ ചുമ, അതൊക്കെ വരും. പിന്നെ ചിലതുണ്ട് രാത്രിയിൽ മാത്രം ചുമയ്ക്കും, പകലൊന്നുമില്ല. പിന്നെ ഈ ചുമ എന്ന് പറഞ്ഞാൽ ഇത്ര നിസ്സാരമായ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ. ഹാർട്ടിന്റെ പ്രോബ്ലംസിൽ ചുമ വരാം, ലങ്സിൽ ന്യൂമോണിയ, TB, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, TB, പിന്നെ ലങ് ഫെയിലിയർ, ഹാർട്ട് ഫെയിലിയർ, അങ്ങനത്തെ പല ഇതിൽ COPD എന്ന് പറയും നമുക്ക്, ഒബ്സ്ട്രക്റ്റീവ് പൾമണറി, ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ്, അതിലൊക്കെ ചുമ വരാം. അപ്പൊ ചുമയുടെ ഡയഗ്നോസ് ഭയങ്കര വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റം വരെ പോകാൻ സാധ്യത. വെറുതെ ചുമച്ച് കളയാനുള്ള ഒരു കാര്യമല്ല ചുമ, അല്ലേ? ഇത്രയും സീരിയസ് കോംപ്ലിക്കേഷൻസ് ഒക്കെ ഡോക്ടർ ഇപ്പൊ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞിരുന്നു സ്മോക്കിംഗ് മൂലമുള്ള ചുമ എന്ന്. അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒന്ന് വിശദമായിട്ട് തന്നെ, സ്മോക്കിംഗ് എന്തൊക്കെയാണ് നമുക്ക് ബോഡിയിൽ ഉണ്ടാക്കുന്നത്? സ്മോക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പണ്ട് ഞങ്ങളിനൊക്കെ പഠിച്ചിറങ്ങുന്ന സമയത്ത് നമുക്ക് പറഞ്ഞു സ്മോക്കിങ്ങിന്റെ ദോഷവശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നായിരുന്നു ഞങ്ങൾക്ക് ട്രെയിനിങ്. പക്ഷെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ദോഷവശങ്ങൾ ആർക്കും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. തിയേറ്ററിൽ പോകുന്നുണ്ടാണോ? അല്ല, തിയേറ്ററും പിന്നെന്താ നല്ല നല്ല ഉണ്ടല്ലോ ഈ നഗരത്തിന് എന്ത് പറ്റി. അത് മാത്രല്ല, ഒരുവിധം എല്ലാവർക്കും അറിയാം സ്മോക്ക് ചെയ്താൽ ക്യാൻസർ വരും, സ്മോക്ക് ചെയ്താൽ ഇത് TB പോലെ അല്ലെങ്കിൽ രക്തം ചുമയ്ക്കാം എന്നൊക്കെ പറയാം. പക്ഷെ അത് മാത്രല്ല, സ്മോക്കിംഗ് കൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ട്. രക്തക്കുഴലുകൾ ചെറുതാവും, അതുകൊണ്ട് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് വരാം, ഹാർട്ട് അറ്റാക്ക് വരാൻ സ്മോക്കിംഗ് വളരെ ഒരു വലിയൊരു ഫാക്ടറാണ്. പിന്നെ കാലൊക്കെ രക്തോട്ടം നിന്നിട്ട് തരിച്ചു ചുരുങ്ങുന്നത് കൊണ്ടാണോ? അങ്ങനെ ആകുമ്പോൾ ചിലർക്ക് കാല് മുറിച്ച് കളയണം, വ്രണം വന്നിട്ട് അത് ഉണങ്ങാതായിട്ട് പിന്നെ കാല് മുറിച്ച് കളയേണ്ട അവസ്ഥ വരും. അങ്ങനെ എല്ലാ അവയവത്തിനെയും ബാധിക്കുന്ന ഒന്നാണ് സ്മോക്കിംഗ്. ഓക്കെ, അത് ചെറുതായി. അത് മാത്രല്ല, സ്മോക്ക് ചെയ്യുന്ന ആൾക്ക് മാത്രല്ല, അത് പുക പുറത്തോട്ട് വിടുമ്പോൾ ചുറ്റുള്ളവർക്കും വരുന്നു. അപ്പൊ കുട്ടികൾക്ക്, വൈഫിനും എല്ലാരെയും ബാധിക്കുന്ന ഒരു സാധനമാണ്. പിന്നെ സ്മോക്കിംഗ് കാരണം വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇൻഫെർട്ടിലിറ്റി, കുട്ടികൾ ഉണ്ടാവാതിരിക്കുക, അങ്ങനത്തെ അതെല്ലാം മോസ്റ്റ്ലി ഈ രക്തോട്ടം കുറയുന്ന ഇതുകൊണ്ടാണ്. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഒരു സംഭവമാണ്. ബട്ട് അഗെയിൻ അതാണ്, ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം സ്മോക്കിംഗ് നല്ലതല്ല എന്നുള്ളത്. പക്ഷേ സ്മോക്കിംഗ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ചെയിൻ സ്മോക്കേഴ്സ് ഒരുപാടുണ്ടല്ലേ കണ്ടിന്യൂസ്ലി സ്മോക്ക് ചെയ്യുന്നത്. മാത്രല്ല ഏജ്, ഇപ്പം കുട്ടികളിലോട്ട് ടീനേജേഴ്സിലോട്ട് സ്മോക്കിംഗ് വല്ലാതെ സ്പ്രെഡ് ചെയ്തിരിക്കുന്നു. ആൻഡ് ടീനേജിൽ സ്മോക്കിംഗ് തുടങ്ങിയാൽ അതിൽ നിന്ന് വിടാൻ സ്വഭാവം അഡിക്ഷനിൽ നിന്ന് വിട്ടു മാറാൻ ബുദ്ധിമുട്ടാണ്. ബിക്കോസ് ടീനേജേഴ്സിന്റെ ബ്രെയിന് അത്രയും വളർച്ച വന്നിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കുറച്ചും കൂടി നമ്മുടെ ബ്രെയിൻ മെച്ചുവർ ആകുമ്പോൾ നമ്മുടെ റൈറ്റ് ആൻഡ് റോങ് നമുക്കറിയാം. നമുക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ട്, ഇന്നതൊക്കെ നമുക്ക് ചെയ്യാം, ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്താൽ ഇന്നതുപോലെ ഉണ്ടാകാം, കോൺസിക്വൻസസ് എന്താന്നുള്ള അതൊന്നും ചിന്തിക്കുന്ന ആ ഏരിയകളൊന്നും ഡെവലപ്പ് ആയിട്ടില്ല. അപ്പൊ ഈ ഡെവലപ്മെന്റ് മുരടിക്കുന്നു അവിടെ. സോ അതുകൊണ്ട് തന്നെ
കുട്ടികൾക്ക് അത് വിടണം എന്നുള്ളൊരു തോന്നലും അത് വിടാനുള്ള ആ ഒരു മെച്യൂരിറ്റിയും അത് വരുന്നതിന് മുന്നേ ഉണ്ടാകുന്ന അഡിക്ഷൻ ആകുമ്പം അഡിക്ഷനിൽ നിന്ന് വിട്ടു പോകാൻ കുറച്ചും കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ അതിന്റെ പ്ലസ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ 10 കൊല്ലം സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ വിത്തിൻ 1 വീക്ക്, വിത്തിൻ 1 മന്ത്, വിത്തിൻ 3 മന്ത്സ് ഓരോരോ സംഭവങ്ങൾ റിവേഴ്സ് ചെയ്യും. അത് വലിയൊരു ബ്ലെസ്സിങ്. പക്ഷെ വിടണം. അതെ, അല്ല അപ്പൊ ഞാൻ ഇത്രയും കാലം ഞാൻ സ്മോക്ക് ചെയ്ത് എന്റെ എല്ലാം പോയി കിടക്കുക, ഇനി ഞാൻ എന്തിനാ കുറയ്ക്കുന്നത് അങ്ങനെ വിചാരിക്കരുത്. വിട്ടാൽ എന്തായാലും അതിനുള്ള ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ സ്മോക്കിങ്ങിലെ ചുമ അത് പല പേഷ്യൻസും വന്നിട്ട് വേറൊരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഡോക്ടർ അടുത്ത് ഒരു അസുഖമായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ചില പേഷ്യൻസ് വന്ന് പറയും ചുമയാന്ന് വെച്ചോളൂ. അപ്പൊ പറയും അത് ചുമയുണ്ടോ എന്ന് വെച്ചാൽ പറയും അത് ഞാൻ സ്മോക്ക് ചെയ്യുന്നോണ്ടുള്ള ചുമയാ. അപ്പൊ അങ്ങനെ ഒരു ഡിസിഷൻ പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് ഒരാൾ വന്ന് ചുമ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സ്പെക്ട്രം മുഴുവൻ ഞാൻ ചിന്തിക്കണം. ജലദോഷം ആവാം, ന്യൂമോണിയ വരാവാം, അല്ലെങ്കിൽ ഹാർട്ടിന്റെ എല്ലാം, അസിഡിറ്റി ആവാം, സൈനസ് ആവാം, ഇത് മുഴുവൻ എൻ്റെ മനസ്സിലുണ്ടാവണം. എന്നിട്ട് ഓരോ ചോദ്യം ചോദിച്ചിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ക്ലൂ വെച്ചിട്ടാണ് നമ്മൾ എന്ത് അസുഖമാണ് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇതുപോലെ പേഷ്യന്റ് തന്നെ ഒരു സജഷൻ തന്നാൽ അത് വഴി തിരിച്ചു വിടുക, നമുക്കൊരു ഇൻഫ്ലുവൻസ് ആയിപ്പോവും. അപ്പൊ നമ്മൾ ആ ഒരു വഴിക്ക് മനസ്സിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ബാക്കി ഓപ്പൺ ആയിട്ടിരുന്ന് ഇപ്പൊ പേഷ്യന്റ് ഒരു പ്രോബ്ലം ആയിട്ട് വരുമ്പോൾ സൊല്യൂഷൻ കണ്ടുപിടിക്കേണ്ടവരാണ് ഡോക്ടർമാര്. അപ്പൊ അതൊന്ന്. അതേപോലെ സ്മോക്കിംഗ് കൊണ്ടുള്ള ചുമയാണ് ആയിരിക്കാം, കുറച്ചു കാലമായിട്ട് ചുമ ഉണ്ടായിരിക്കാം, എന്നാലും ഈ ഒരു പ്രോബ്ലത്തിന്റെ കൂടെയുള്ള ചുമയാവാം. സോ അത് അങ്ങനെ അങ്ങ് ഡിസൈഡ് ചെയ്യരുത്. നിസ്സാരമായിട്ട് ഇപ്പൊ ഡോക്ടറെ അടുത്ത് പോകണമെന്നില്ല, എനിക്ക് സ്മോക്കിംഗ് കൊണ്ടുള്ള ചുമയാ, ചിലപ്പോൾ അത് ന്യൂമോണിയ ആയിരിക്കാം, ചിലപ്പോൾ അത് വേറെ എന്തെങ്കിലും കാരണമായിരിക്കും, ചിലപ്പോൾ വല്ല ലങ് ട്യൂമേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അത് ആയിരിക്കും. അപ്പൊ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. സ്മോക്കിങ്ങിൽ ഉണ്ടാവണം എന്താന്ന് വെച്ചാൽ ക്രോണിക് ആയിട്ട് സ്മോക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ശ്വാസം പോകുന്ന ആ പാസേജ് എല്ലാം നീര് വെച്ചിട്ട് ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട് അത് കാരണം കഫം കെട്ടി നിന്നിട്ടുള്ള ചുമയാണ്. ആ കഫം പുറത്ത് കളയാനുള്ള ഒരു ചുമയാണ്. അപ്പൊ അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത്, ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു പ്രൊട്ടക്ഷൻ ആണെന്ന് പറഞ്ഞല്ലോ. ഈ പ്രൊട്ടക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മള് മൂക്കിൽ നിന്ന് താഴോട്ട് അങ്ങറ്റം വരെയും നമുക്ക് പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ഉണ്ട്. ഒന്ന് എന്തെങ്കിലും മൂക്കിലുള്ള മുടി, അപ്പൊ അത് ഈ പൊടിയൊക്കെ വരുമ്പോഴത്തേക്ക് ട്രാപ്പ് തടഞ്ഞു. പിന്നെ നമ്മുടെ കഫം ഉണ്ടാവുന്നു, ഒരു ചെറിയ എമൗണ്ട് ഓഫ് കഫം എപ്പോഴും ഈ പാസേജിൽ ഇട്ട് എന്നുവെച്ചാൽ ഇത്തിരി മോയിസ്റ്റ് ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടും. പിന്നെ പൊടി വരുമ്പോ ആ കഫം ഇത്തിരി കട്ടിയുള്ളതാണ്, കൊഴുകൊഴുപ്പുണ്ടല്ലോ, അപ്പൊ അതിൽ ആ പൊടികളൊക്കെ ട്രാപ്പ് ആവും. ഓക്കെ, ഇത് കൂടാതെ വേറൊരു മെക്കാനിസം ഉണ്ട്. ദാറ്റ് ഈസ് ചെറിയ മുടികളുണ്ട്, മൈക്രോസ്കോപ്പിക് ഹെയർസ്, സീലിയ എന്ന് പറയും. ഫുൾ പാസേജിൽ മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഹെയർസ് ഉണ്ട്. ആ ഹെയർ ഇങ്ങനെ ബീറ്റ് ചെയ്തോണ്ടിരിക്കും, പുറത്തോട്ടാണ് ബീറ്റ് ചെയ്യുന്നത്. അപ്പൊ ഈ കഫമൊക്കെ താഴോട്ട് വരുമ്പോഴത്തേക്ക് ഈ സീലിയ ബീറ്റ് ചെയ്ത് ഈ കഫം പുറത്തോട്ട് വന്നിട്ട് പുറത്തോട്ട് പോകും. അപ്പൊ കുറച്ച് കൂടുതൽ കഫം ഉണ്ടാകുന്ന സമയം നോർമലി കുറച്ച് കഫം ഉണ്ടാവും, ഒരു മോയ്സ്ചർ അതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷെ കുറച്ച് കൂടുതൽ കഫം ഉണ്ടാവുന്ന സമയത്ത് അതെല്ലാം കൂടെ കളക്ട് ചെയ്ത് വന്നിട്ട് അപ്പൊ നമുക്ക് ചുമക്കാൻ തോന്നും. ഇവിടെ എത്തുമ്പോൾ ചുമക്കുമ്പോൾ അതിങ്ങോട്ട് പോരും, അപ്പൊ ഈസി ആയിട്ട് ചുമച്ചു പോകും. അപ്പൊ അത് ഈ പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ്. ഈ സീലിയയുടെ മൂവ്മെന്റ് ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ വരുമ്പോൾ കുറയും. അപ്പൊ കഫം ഉണ്ടാകുന്നുണ്ട്, അതിലൊക്കെ എല്ലാം ഈ പൊടിയും ബാക്ടീരിയ ഒക്കെ ട്രാപ്പ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവിടെ നിൽക്കണം, അത് പോകാനുള്ള ആ ഒരു മെക്കാനിസം ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ച് ആവിയൊക്കെ പിടിച്ച് ആ കഫം ഇത്തിരി ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് ചുമച്ചാൽ അത് പുറത്ത് വരും. അപ്പൊ ഈ ബ്രോങ്കിക്ടേസിസ് പോലത്തെ അസുഖങ്ങളുണ്ട്, ലങ്സിന്റെ ഉള്ളിൽ കഫം കെട്ടി നിൽക്കുകയാണ്, അത് പുറത്തോട്ട് വരുന്ന ഈ മെക്കാനിസം ഡൗൺ ആണ്. അപ്പൊ പറയും ഇങ്ങനെ തല താഴ്ത്തി വെച്ച് കിടന്നിട്ട് പുറത്ത് തട്ടാൻ, ഒരാവിയൊക്കെ പിടിച്ചിട്ട് പുറത്ത് ഇങ്ങനെ തട്ടി കൊടുത്താൽ ആ കഫം പുറത്തോട്ട് വന്നിട്ട്. ഇത് പറഞ്ഞപ്പോഴാ തീരെ ചെറിയ കുഞ്ഞുങ്ങളല്ലേ നമുക്ക് 5-6 മാസമൊക്കെ കുട്ടികൾക്ക് കഫം വരുമ്പോൾ നമ്മളിങ്ങനെ പില്ലോയിൽ ഇതിങ്ങനെ കിടത്തിട്ട് ഇങ്ങനെ തട്ടുന്നത്, അപ്പൊ തന്നെ ആ ഒരു കഫം ഇറങ്ങി പോകാനുള്ള ഒരു ഇതാണത്. പിന്നെ കോൾഡ് വന്നാൽ വളരെ കോമൺ ആയിട്ട് കാണുന്നുണ്ടല്ലേ കഫ്, അപ്പൊ അത് എന്താണ് റീസൺ, എന്തുകൊണ്ടാണ് ഈ കോൾഡിനെ ഈ ചുമ അക്കമ്പനി ചെയ്യുന്നത്? ഒന്നാമതായിട്ട് കോൾഡ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫെക്ഷൻ ആണ് ഈ എയർ പാസേജിന്റെ. അപ്പൊ മൂക്ക്, സൈനസസ്, തൊണ്ട, പിന്നെ ഒരു പരിധി കുറച്ച് ചെസ്റ്റിലോട്ട് പോണമെന്നില്ല. എന്നാലും അപ്പൊ ഇതില് 2-3 റീസൺ ഉണ്ട് ചുമയ്ക്കാൻ. ഒന്ന്, സൈനസിൽ നിന്നുള്ള കഫം തൊണ്ടയിലോട്ട് ഇറങ്ങി ഇറിറ്റേറ്റ് ചെയ്തിട്ട് ചുമയ്ക്കും, അതാണ് ഈ പോസ്റ്റ് നേസൽ ഡ്രിപ്പ് അല്ലെങ്കിൽ മൂക്കിന്റെ അലർജി ഉള്ള ചുമ. അപ്പൊ അങ്ങനെ ഇറിറ്റേഷൻ വരുമ്പോൾ നമ്മൾ ചുമച്ച് തുപ്പുന്നു. പിന്നെ ഉള്ളത്
തൊണ്ടയുടെ തന്നെ ഇറിറ്റേഷൻ, തൊണ്ടയിൽ തന്നെ ഒരു നീരും ഒരു റെഡ്നെസ് ഒക്കെ വരുമ്പം അത് തന്നെ നമുക്ക് ആ ഒരു വല്ലാത്തൊരു ഫീലിംഗ് വരില്ല. അപ്പൊ അത് ചുമച്ചാൽ ഈസി ആവും. അത് കോഫിന്റെ ഒരു റീസൺ. മൂന്നാമത്തേത് ചെസ്റ്റിൽ കുറച്ച് കഫം ഉണ്ടെങ്കിൽ അത് പുറത്തു വരാനുള്ള വേണ്ടിയിട്ടുള്ള ചുമയാണ്. പിന്നെ ചിലപ്പം നമ്മൾ കാണാം ഈ കോൾഡ് വന്നു കഴിഞ്ഞാൽ ഒരു 7 ദിവസത്തിനുള്ളിൽ മിക്കവാറും മാറും. അത് പറയുമല്ലോ, ട്രീറ്റ്മെന്റ് ചെയ്താൽ ഒരാഴ്ച, ചെയ്തില്ലെങ്കിൽ ഒരു 7 ദിവസം, 7 to 10 ഡേയ്സിലെ കോൾഡ്, ചിലപ്പം ചുമ കണ്ടിന്യൂ. അപ്പൊ അത് പോസ്റ്റ് ഇൻഫെക്ഷ്യസ് കോഫ് എന്ന് പറയും. അത് എക്സ്പെക്റ്റഡ് ആണ്. അതിന് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ബട്ട് എന്താ പറയാ, ഇതുപോലെ നമ്മുടെ സിംറ്റമാറ്റിക് ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ ഹോം കെയർ റെമഡീസ് പോലെ ആവി പിടിക്കുക, ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഗാർഗിൾ ചെയ്യുക, പിന്നെ വേണമെങ്കിൽ കുറച്ച് കഫം തിന്നാക്കുന്ന മെഡിസിൻസ് ഉണ്ട്, മ്യൂക്കോലൈറ്റിക്സ് എന്ന് പറയും. ഡോക്ടർ, ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ. ഇപ്പൊ ഡോക്ടർ ഇത്രയും മെഡിസിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ഒരു ചുമ വന്നാൽ നമ്മൾ സാധാരണ ആൾക്കാർ ഓടിപ്പോയി ഏതെങ്കിലും ഹെർബൽ ആയിട്ടുള്ളതിന് പ്രിഫർ ചെയ്യുന്നു. ഓടിച്ചിട്ട് ഒരു കഫ് സിറപ്പ് വാങ്ങിച്ച് കഴിക്കാന്ന് പറയുന്ന ശീലമുണ്ട്. അത് റെക്കമെൻഡബിൾ ആണോ അല്ലയോ എന്ന് ചോദിച്ചാൽ, കോഫ് സിറപ്പ് കുടിക്കാം. കുട്ടികൾക്ക്, ഒരു 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അമേരിക്കൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് കോഫ് സിറപ്പ് കൊടുക്കണ്ടെന്നാണ്. പക്ഷെ ഹണിയൊക്കെ കൊടുക്കുക അതിന്. ഓക്കെ, ഹണി എന്ന് പറയുന്നതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയൊരു ഇഫക്റ്റ് ഉണ്ടെന്നാണ് കുറച്ച് സ്റ്റഡീസ് ഒക്കെ തെളിയിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി കോഫ് സിറപ്പ് വാങ്ങിച്ച് കുടിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ കോഫ് സിറപ്പ് കറക്റ്റ് ആയിട്ടുള്ള കോഫ് സിറപ്പ് വേണം വാങ്ങിക്കാൻ. സ്വന്തം ഇഷ്ടത്തിന് വാങ്ങിച്ച് കഴിക്കുന്നത് ശരിയാവില്ല. എന്താ വെച്ചാല് കോഫ് സിറപ്സ് 4 ടൈപ്പ് ഉണ്ട്. ഓക്കെ, ഒന്ന് കഫം ചെസ്റ്റിലുള്ള എക്സ്പെക്ടറന്റ് എന്ന് പറയും. ചെസ്റ്റിലുള്ള കഫം പുറത്തോട്ട് കൊണ്ടുവരാൻ, അപ്പൊ എക്സ്പെക്ടറന്റ്, അത് ഒരു ടൈപ്പ്. 2 സപ്രസന്റ്, ദാറ്റ് ഈസ് കഫം ഇല്ലാത്ത ചുമയാണ്, അല്ലെങ്കിൽ തൊണ്ടയുടെ ഇറിറ്റേഷൻ ആണ്. കഫം ഉണ്ടെങ്കിൽ അത് പുറത്തു പോകണം ഡെഫിനറ്റ്ലി. കഫം ഇല്ലാത്ത ചുമയാണെങ്കിൽ കോഫ് സപ്രസ് ചെയ്യണം, അതിന് കോഫ് സപ്രസന്റ്, അത് വേറെ മരുന്ന്. പിന്നെ ഉള്ളതാണ് ഈ മ്യൂക്കോലൈറ്റിക് എന്ന് ഞാൻ പറഞ്ഞത്. അതെന്താ വെച്ചാല് കഫം കട്ടി കുറയ്ക്കാൻ. അപ്പൊ കട്ടിയുള്ള, നമ്മൾ ചുമയ്ക്ക് ഒന്നും ചെയ്യുന്നില്ല, ചുമനെ കുറയ്ക്കാനോ കൂട്ടാനോ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഈ ഇരിക്കുന്ന കഫം കട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് നല്ലോണം ഫോഴ്സ് ഉപയോഗിക്കണം. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കഫം കട്ടി കുറയ്ക്കുന്ന മ്യൂക്കോലൈറ്റിക് ഏജൻസ് അത് ചെയ്യുകയാണെങ്കിൽ അതിന് മ്യൂക്കോലൈറ്റിക് ഏജൻസ് 3. നാലാമത്തത് എന്താ വെച്ചാൽ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ്, ദാറ്റ് ഈസ് ഒരു ചെറിയൊരു ശ്വാസനാളങ്ങൾ, എയർ പാസേജസ് ഇത്തിരി നാരോ ആവും. ഈ ഒരു ഇൻഫ്ലമേഷൻ കാരണം ഇത്തിരി നാരോ ആവും. ആ നാരോയിങ് കാരണം ചുമ വരാം. അപ്പൊ അതിന് ഈ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് ആകുമ്പോൾ ആ എയർ പാസേജ് ഒന്ന് വികസിച്ച് കിട്ടും. ആൻഡ് ഈ ഇരിക്കുന്ന കഫം പുറത്തു വരാൻ അത് ഹെൽപ്പ് ചെയ്യും. നമ്മളിതൊന്നും അറിയാതെ അപ്പൊ കോമ്പിനേഷൻസ് വരാം. ഇപ്പൊ മ്യൂക്കോലൈറ്റിക്കും ബ്രോങ്കോ ഡൈലേറ്ററും കൂടെ കമ്പൈൻ ചെയ്താൽ നല്ലതാണ്. അപ്പൊ അത് അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇത് വികസിക്കുകയും ചെയ്യും, ആ ഇരിക്കുന്ന കഫം പുറത്തോട്ട് വരികയും ചെയ്യും. ഓക്കെ, അപ്പൊ അങ്ങനത്തത് കമ്പൈൻ ചെയ്യാം. പക്ഷെ പലപ്പോഴും മാർക്കറ്റിൽ പ്രിപ്പറേഷൻസ് ഉണ്ട് കോഫ് സപ്രസന്റും കോഫ് എക്സ്പെക്ടറന്റും ഒരേ കോമ്പിനേഷനിൽ. എനിക്ക് ഇന്നേ വരെ മനസ്സിലായിട്ടില്ല. ഒരു സ്ഥലത്ത് നിന്ന് കോഫ് നമ്മൾ ചുമക്കാതിരിക്കാനുള്ള മരുന്ന് കൊടുക്കുന്നു, വേറൊരു സ്ഥലത്ത് അകത്തുള്ള കഫം പുറത്തു വരാൻ വേണ്ടി ചുമച്ചല്ലേ പുറത്തു വരിക. അത് അങ്ങനത്തെ കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചിട്ട് ഉള്ള അങ്ങനത്തെ ടൈപ്പ് കോഫ് സിറപ്പ് കറക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. കഴിയുന്നതും ചുമയായാൽ പോലും ഒരു സെൽഫ് ട്രീറ്റ്മെന്റ് ഇങ്ങനെ മെഡിസിൻ ത്രൂ എടുക്കാതിരിക്കുന്നത് നല്ലതല്ലേ. പിന്നെ ഒരു ജലദോഷത്തിനൊക്കെ ഒരു 7 ദിവസമൊക്കെ ചുമ വരും. ആ ചുമയ്ക്ക് ഒരു എന്താ പറയാ, ഒരു എന്താ പറയാ, അതൊന്ന് കുറയ്ക്കാനും ഒരു ത്രോട്ടൊക്കെ ഒന്ന് സൂത് ചെയ്യാനുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ഇതേപോലെ ബ്രോങ്കോ ഡൈലേറ്റ്, ആസ്മയുടെ മെഡിസിൻസ് ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ സ്വയം ചെയ്യാതിരിക്കണം. ആന്റിബയോട്ടിക്കും എടുക്കുന്നതിന് മുന്നേ ഒന്ന് ഒരു ഡോക്ടറെ കാണിച്ചിട്ട് ചെയ്യുന്നത് നല്ലത്. ഒരു ആന്റിബയോട്ടിക് ഒരുപാട് ഉപയോഗിക്കാൻ ഒരു പ്രവണത ഉണ്ട്, അതിനൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിന്റെ ഡയഗ്നോസിസ് ഇത്രയും ബുദ്ധിമുട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞു. ട്രീറ്റ്മെന്റും ഈ ഓരോ കോസ് അനുസരിച്ചായിരിക്കും അല്ലേ? ഓബ്വിയസ്ലി എല്ലാത്തിനും അങ്ങനെയാണല്ലോ. നമ്മളൊരു കോസ് എന്താന്ന് കണ്ടുപിടിച്ചിട്ട് ട്രീറ്റ് ചെയ്യണം. പിന്നെ ചിലപ്പം ആ കറക്റ്റ് ആയിട്ടുള്ള കോസ് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് വരും. അങ്ങനെയാകുമ്പോൾ നമ്മൾ 2-3 ഡിസീസസിൽ എന്തെങ്കിലും ആയിരിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ വേണമെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യാം, എക്സ്റേ എടുത്ത് നോക്കാം. ഇപ്പൊ ന്യൂമോണിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എക്സ്റേ അതെ, അത് പിന്നെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാം, അതിന്റെ ഒക്കെ ഒരു ലെവലിന്. പിന്നെ ചിലപ്പോൾ കുറച്ചും കൂടി ഇപ്പൊ ട്യൂമറോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ CT സ്കാൻ, MRI അങ്ങനെയൊക്കെ പോകാം. അപ്പൊ അതിനാണ് ഈ ബ്ലഡ് ടെസ്റ്റ് ആവശ്യമുള്ളത്. അപ്പൊ സാധാരണ ഒരു ചുമ കുറച്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ചുമയ്ക്ക് ഒന്നും വേണമെന്നില്ല. ബട്ട് എന്നാലും നീണ്ടു നിൽക്കുന്നു, ബ്ലഡ് കാണുന്നു കഫത്തില്, ശ്വാസം മുട്ടലും കൂടിയ ചുമ, ഇറക്കാൻ
ഭക്ഷണം ഇറങ്ങി പോകാനുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കുക. ആവശ്യത്തിനുള്ള ബ്ലഡ് ടെസ്റ്റ് വേണമെങ്കിൽ ചെയ്യുക. എന്താ ടെസ്റ്റ് എന്ന് വെച്ചാൽ ചെയ്യുക. അതിന് കറക്റ്റ് ആയിട്ടുള്ള മെഡിസിൻസ് ഉപയോഗിക്കുക. നമുക്ക് അവസാനത്തെ ചോദ്യം എന്ന രീതിയിൽ ഹോം റെമഡീസ് കണ്ടാൽ ഇപ്പം മെഡിസിൻ എടുക്കുന്നതല്ല, അല്ലാണ്ട് ഹോം റെമഡീസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബിക്കോസ് ഈ പറഞ്ഞ പോലെ ആദ്യത്തെ കുറെ നീണ്ടു നിൽക്കുന്ന ചുമക്ക് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറയുമ്പോൾ ആ നീണ്ടു നിൽക്കുന്നത് വരെയുള്ള എന്തെങ്കിലും ചെയ്യണം. അതില് ബേസിക്കലി ഇതാണ് ചുമക്ക് കഫം ഇളകി പോവാൻ എപ്പോഴും വാംത്ത് നല്ലതാണ്, തണുപ്പ്. അപ്പൊ സ്റ്റീം ഇൻഹലേഷൻ വളരെ നല്ലതാണ്. പിന്നെ ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഗാർഗിൾ സ്റ്റീം എന്ന് പറയുമ്പോൾ നമ്മള് എന്തെങ്കിലും ഇട്ടിട്ട് വിക്സോ മറ്റോ ഇട്ടിട്ട് വേണോ, പ്ലെയിൻ വാട്ടർ വേണോ? ഞാൻ ശക്തമായിട്ട് റെക്കമെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ശക്തമായിട്ട് ഓർഡർ ചെയ്യണം എന്ന് തന്നെ പറയാം പ്ലെയിൻ വാട്ടർ. എന്ന് വെച്ചാല് ഈ കെമിക്കൽസ് ഒക്കെ ഇത് ചെയ്യുമ്പോൾ ഇവിടെ അലർജി കൂടുതലുള്ള ഏരിയ ആണ് UAE. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല. പ്ലെയിൻ വാട്ടർ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പ്രവൃത്തി പ്ലെയിൻ വാട്ടർ കൂടെ തന്നെയാണ്, അത് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഒന്ന് ചെയ്യാവുന്നത് ഈ ത്രോട്ട് ലോസഞ്ചസ്, നമ്മുടെ വിക്സ് ഹോൾസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏലാദി എന്നൊക്കെ പറഞ്ഞ അതൊക്കെ നുണയുന്നത് നല്ലതാണ്. കുരുമുളകിന്റെ മണി, ചുക്ക് കാപ്പി, അതെന്ന് വെച്ചാൽ ഒരു കൗണ്ടർ ഇറിറ്റന്റ് മെക്കാനിസം ആണ്. അങ്ങനത്തെ അതൊക്കെ ചെയ്യാൻ വീട്ടിൽ ഡോക്ടർ പറഞ്ഞിരുന്നു ഹണി is supposed to be good. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ കുറച്ച് മഞ്ഞപ്പൊടിക്ക് ഒരു ഇതുണ്ട്. മഞ്ഞപ്പൊടി സപ്പോസ് ടു ബി അവര് ചെയ്യുന്നത് ചെറിയ ചൂടുള്ള പാലില് മഞ്ഞപ്പൊടി ഇട്ട് കുടിക്കുന്നത്. മഞ്ഞപ്പൊടിക്ക് കുറെ ആന്റി ബാക്ടീരിയൽ എഫക്ട്സ് ഉണ്ട്. അപ്പൊ അത് ദാറ്റ് ഇസ് സപ്പോസ് ടു ബി ഗുഡ്. പിന്നെ ഒന്ന് ചൂട് വെള്ളമോ ചായയോ കാപ്പി എന്തെങ്കിലും വെച്ചിട്ട് സിപ്പ് ചെയ്തോണ്ടിരിക്കുക, ചൂട് തട്ടി. പിന്നെ സൈനസൈറ്റിസ്, തലവേദന, തലയ്ക്ക് ഭാരമൊക്കെ ഉണ്ടെങ്കിൽ മൂക്കിന് സ്റ്റീം എടുക്കാം. പിന്നെ അതേപോലെ ഇതുപോലത്തെ ചെറിയ എന്താ തുളസി എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങൾ വരുന്നുണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാം. അതൊക്കെ ഹോം റെമഡീസ് ആണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ സാരഥിയുടെ ടോപ്പിക് എന്ന് പറയുന്നത് ചുമയായിരുന്നു. ഡോക്ടർ ചുമയായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഒരുപാട് അസുഖങ്ങൾ പറഞ്ഞു. സൈനസൈറ്റിസ്, തലവേദന, തൊണ്ടവേദന എന്നൊക്കെ പറയുമ്പോൾ നിസ്സാരമാണെങ്കിൽ അനുഭവിക്കുമ്പോൾ അത്ര ഒരു ഈസി ആയിട്ട് തോന്നുന്ന ഒരു കാര്യമല്ല, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും മനസ്സിൽ വെക്കുക. എല്ലാവർക്കും നല്ലൊരു ആരോഗ്യമുള്ള ദിവസം ആശംസിക്കുന്നു. ദിസ് ഈസ് മീ ഷോജ സൈനിങ് ഓഫ് വിത്ത് ഡോക്ടർ ചിത്ര ശംസുദ്ദീൻ.